Hi friends, exam selective study channel Swagatham plus 2 NCERT chemistry, biomolecules. Match the following ചോദ്യം. List 1, list 2. List 1 ൽ vitamin A, starch, aldohexose, enzyme. List 2, glucose, thymase, night blindness, amylose. Correct ആയിട്ട് മാച്ച് ചെയ്ത് ഏതാണ് ചോദ്യം. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. കറക്റ്റ് ആൻസറിലോട്ട് പോകാം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി 1C, 2D, 3A, 4B. വിറ്റമിൻ എ നൈറ്റ് ബ്ലൈൻഡ്നസ്, സ്റ്റാർച്ച്, amylose, aldohexose, glucose, enzyme, thymase. നിങ്ങൾക്ക് പഠിക്കാൻ അടുത്തതിന് ടേബിളായിട്ട് വന്നിട്ടുണ്ട്. വിറ്റമിൻ എ നൈറ്റ് ബ്ലൈൻഡ്നസ്, സ്റ്റാർച്ച്, amylose, aldohexose, glucose, enzyme, thymase. അടുത്ത ചോദ്യം, which of the following is a polysaccharide? Options maltose, sucrose, fructose, cellulose. Correct answer option D, cellulose. പോളിസാക്കറൈഡ് ആണ് ചോദിച്ചിരിക്കുന്നത്. പോളിസാക്കറൈഡ് തന്നിരിക്കുന്നത് സെല്ലുലോസ് ആണ്. അടുത്ത ചോദ്യം, ആൽഫ ഡി ഗ്ലൂക്കോസ് ആൻഡ് ബീറ്റ ഡി ഗ്ലൂക്കോസ് ആർ. ഓപ്ഷൻസ് മെറ്റാമേഴ്സ്, അനോമേഴ്സ്, ജോമെട്രിക്കൽ ഐസോമേഴ്സ്, ഫങ്ഷണൽ ഗ്രൂപ്പ് ഐസോമേഴ്സ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി, അനോമേഴ്സ്. വീണ്ടും ഒരു മാച്ച് ദ ഫോളോയിങ് ക്വസ്റ്റ്യൻ. ലിസ്റ്റ് 1 കൊടുത്തിരിക്കുന്നത് പ്രോട്ടീൻ സ്ട്രക്ചറാണ്. ലിസ്റ്റ് 2 ക്യാരക്ടേഴ്സും. അപ്പോൾ കറക്റ്റ് പ്രോട്ടീൻ സ്ട്രക്ചറും അവയുടെ ക്യാരക്ടേഴ്സും മാച്ച് ചെയ്ത് ഏതാണ് ചോദ്യം. ലിസ്റ്റ് 1 പ്രോട്ടീൻ സ്ട്രക്ചർ വായിക്കാം. പ്രൈമറി സ്ട്രക്ചർ, സെക്കൻഡറി സ്ട്രക്ചർ, ടെർഷ്യറി സ്ട്രക്ചർ, ക്വാട്ടർണറി സ്ട്രക്ചർ. ലിസ്റ്റ് 2 തന്നിരിക്കുന്ന ക്യാരക്ടേഴ്സ്, സ്പേഷ്യൽ അറേഞ്ച്മെന്റ് ഓഫ് പോളിപെപ്റ്റൈഡ് സബ്യൂണിറ്റ്സ്, folding of peptide chains, sequence of amino acids, fibrous and globular nature. Options തന്നിട്ടുണ്ട്. കറക്റ്റ് ആൻസറിലോട്ട് പോകാം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ പറയുന്നത് 1C, 2B, 3D, 4A. അതായത് പ്രൈമറി സ്ട്രക്ചർ സീക്വൻസ് ഓഫ് അമിനോ ആസിഡ്സ്, സെക്കൻഡറി സ്ട്രക്ചർ ഫോൾഡിംഗ് ഓഫ് പെപ്റ്റൈഡ് ചെയിൻസ്, ടെർഷ്യറി സ്ട്രക്ചർ ഫൈബ്രസ് ആൻഡ് ഗ്ലോബുലാർ നേച്ചർ, ക്വാട്ടർണറി സ്ട്രക്ചർ സ്പേഷ്യൽ അറേഞ്ച്മെന്റ് ഓഫ് പോളിപെപ്റ്റൈഡ് സബ് യൂണിറ്റ്സ്. പഠിക്കാനുള്ള പഠിക്കാനുള്ള എളുപ്പത്തിനായിട്ട് ടേബിളായിട്ട് വന്നിട്ടുണ്ട്. ലിസ്റ്റ് 1, ലിസ്റ്റ് 2, പ്രൈമറി സ്ട്രക്ചർ സീക്വൻസ് ഓഫ് അമിനോ ആസിഡ്സ്, സെക്കൻഡറി സ്ട്രക്ചർ ഫോൾഡിംഗ് ഓഫ് പെപ്റ്റൈഡ് ചെയിൻസ്, ടെർഷ്യറി സ്ട്രക്ചർ ഫൈബ്രസ് ആൻഡ് ഗ്ലോബുലാർ നേച്ചർ, 3D സ്ട്രക്ചർ എന്നും ടെർഷ്യറി സ്ട്രക്ചർ എന്ന് പറയാറുണ്ട്, ക്വാട്ടർണറി സ്ട്രക്ചർ സ്പേഷ്യൽ അറേഞ്ച്മെന്റ് ഓഫ് പോളിപെപ്റ്റൈഡ് സബ് യൂണിറ്റ്സ്. അടുത്ത ചോദ്യം, സൂക്രോസ് ഓൺ ഹൈഡ്രോളിസിസ് ഗിവ്സ്. ഓപ്ഷൻസ് ഗ്ലൂക്കോസ് ആൻഡ് ഗാലക്ടോസ്, ഗ്ലൂക്കോസ് ആൻഡ് സൈലോസ്, ഗ്ലൂക്കോസ് ആൻഡ് ഫ്രക്ടോസ്, ഗാലക്ടോസ് ആൻഡ് ഫ്രക്ടോസ്. ഓപ്ഷൻസ് ആണ് ഏകദേശം എല്ലാം ഒരുപോലെ ഇരിക്കും. സൂക്രോസ് ഓൺ ഹൈഡ്രോളിസിസ് ഗിവ്സ്. കറക്റ്റ് ആൻസർ എന്താണെന്ന് നോക്കാം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആയിട്ടുള്ള ഗ്ലൂക്കോസ് ആൻഡ് ഫ്രക്ടോസ്. സൂക്രോസ് ഹൈഡ്രോളിസിസ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് ഗ്ലൂക്കോസും ഫ്രക്ടോസുമാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ചോദ്യങ്ങൾ. നിങ്ങൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ക്ലാസ്സൊക്കെ എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ ആരും അഭിപ്രായം പറയുന്നില്ല. നിങ്ങൾക്ക് കിട്ടുന്ന മോക്ക് ടെസ്റ്റിൻ്റെ മാർക്കൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മാത്രമാണ് എങ്ങനെ എന്ത് മോക്ക് ടെസ്റ്റ് ആയിട്ടുള്ള ക്ലാസ് വേണോ, എക്സ്പ്ലെയിൻസ് ഉള്ള ക്ലാസ് വേണമെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ക്ലാസ് കണ്ടിട്ട് ദയവായി എൻ്റെ അഭിപ്രായം പറയുക. ക്ലാസ് എങ്ങനെയൊക്കെയാണ് ഇനി ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, എന്തൊക്കെ ചാപ്റ്റർ, എന്തൊക്കെ ടോപ്പിക്കാണ് ആഡ് ചെയ്യേണ്ടത് എന്നൊക്കെ നിങ്ങൾ പറയുക. നിങ്ങൾ ബയോകെമിസ്ട്രി ആണോ കെമിസ്ട്രി ആണോ വേണ്ടതെന്ന് നിങ്ങൾ പറയുക. നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് ക്ലാസ്സിന് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.